Hello everyone, welcome to our video class session. Here we are discussing the chapter biomolecules. Okay, nammal idinne munnitha section ile biomolecules endanennum adile bio micro molecules discuss cheythu. Nammal ivide discuss cheyan ponnathu bio macro molecules aanu. Alle macro molecules ennu parna endanu avarude weight dalton nammal nokkile molecular weight nokkumbo adu 10,000 nekkalum above ulladanu endu vilikkunnu nammal bio macro molecules ennu vilikkunnu. Acid insoluble are bio macromolecules. Proteins, polysaccharides, nucleic acids bio macromolecules. Okay, protein. Protein is an important macromolecule. Protein. This protein is a term, coined by Berzelius, a scientist. Berzelius is a scientist. Protein is a term, coined. All proteins are polymers of amino acids. We have a class of amino acid structures. Then, we have a lot of amino acids that form proteins. Dipeptides sound, dipeptides polypeptides protein amino terminal carboxyl terminal N terminal C terminal endu protein structure protein all structure protein possesses a three-dimensional structure. Okay, that is known as conformation. Main item, four structures are primary structure, secondary structure, tertiary structure, and quaternary structure. Primary, secondary, tertiary, and quaternary. Okay, primary structure is linear sequence amino acids arranged linear sequence. Okay, you will figure out the figure. Then clear it. Here we have figure. Here primary section. C terminal and N terminal. The linear is arranged. Linear is arranged the primary structure. First primary structure is insulin. Insulin is a pancreas secretes a hormone. That is a complete title amino acid. Insulin is a complete amino acids. Insulin structure. Frederick Sanger is a scientist. Frederick Sanger. Clear. This is the secondary structure. Now, primary structure is a secondary section. The primary structure of protein does not make it functional. Primary structure is not functional. Secondary structure is hydrogen bond dependent. Second section is alpha helix. Beta pleated sheet. It depends upon the hydrogen bonds present between them. Okay, the second structure are two types. Alpha helix and beta pleated sheet. Now, this alpha helix example. Keratin, fibrin, myosin, tropomyosin. Alpha helix amino acids. Beta arrangement example. Fibroin. Fibroin. Fibroin is the spider and insects silky thread. That's the material and fibroin. That's the second structure. The first one is primary structure. This is the second structure. This is coiled. Polypeptides, protein chain, compact title. Three dimensions structure. Tertiary section. Ionic bond, hydrogen bond, disulfide bond, hydrophobic bond. Ionic bond, hydrogen bond, disulfide bond, hydrophobic bond. This is an example of myoglobin. Myoglobin is an example of tertiary structure. Quaternary. Quaternary is
നമുക്കറിയാം ഈ ഏറ്റവും ചുരുക്കി ഓയിൽഡ് ഫോമിലായിരിക്കുന്നത് അല്ലേ. ദി സ്ട്രക്ചർ ഈസ് ഫൗണ്ട് ഇൻ പ്രോട്ടീൻസ് ഫോംഡ് ഓഫ് മോർ ദാൻ വൺ പോളിപെപ്റ്റൈഡ് ചെയിൻ ആൻഡ് ഈച്ച് ചെയിൻ ഹാവിങ് പ്രൈമറി സെക്കൻഡറി ടെർഷ്യറി. ഒരുപാട് പോളിപെപ്റ്റൈഡ് ചെയിൻസ് ചേർന്നിട്ടുള്ളത്. ആ ഓരോന്നും എന്തുണ്ടാവാം, പ്രൈമറി ഉണ്ടാവാം, സെക്കൻഡറി ഉണ്ടാവാം, ടെർഷ്യറി ഉണ്ടാവാം. അങ്ങനെ ഫോം ചെയ്യുന്നതാണ് എന്ത് വിളിക്കുന്നത്, ക്വാട്ടേർണറി എന്ന് വിളിക്കുന്നത്. ക്ലിയർ ആയോ? അപ്പോൾ ക്വാട്ടേർണറി സ്ട്രക്ചർ എന്ന് വിളിച്ചു. അപ്പോൾ ഹീമോഗ്ലോബിൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം രണ്ട് ആൽഫ ചെയിൻ ഉണ്ട്, രണ്ട് ബീറ്റ ചെയിൻ ഉണ്ട് പറഞ്ഞാൽ അല്ലേ. അപ്പോൾ ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നത് എന്ത് എക്സാമ്പിളാണ്, നമ്മുടെ ക്വാട്ടേർണറിക്കുള്ള എക്സാമ്പിളാണ്. അപ്പോൾ നമ്മൾ പ്രൈമറി നോക്കി ലീനിയർ ആണ്, സെക്കൻഡറി നമ്മൾ കുറച്ചും കൺജസ്റ്റഡ് ആണ്, ആൽഫ ഹെലിക്സും ബീറ്റ ഹെലിക്സും എന്ന് പറഞ്ഞു. ഇനി നമ്മൾ ഏതാ പഠിച്ചത്, പിന്നെ നമ്മൾ പഠിച്ചത് നമ്മൾ ടെർഷ്യറിയാണ്. ടെർഷ്യറിക്ക് നമ്മൾ എക്സാമ്പിൾ ഏതാ പഠിച്ചത്, മയോഗ്ലോബിൻ ആണ് ടെർഷ്യറിക്ക് എക്സാമ്പിൾ പറഞ്ഞത്. ക്വാട്ടേർണറിക്ക് നമ്മൾ പഠിച്ചത് എന്തായിരുന്നു, ഹീമോഗ്ലോബിൻ ആണ് നമ്മൾ ക്വാട്ടേർണറിക്ക് എക്സാമ്പിളായിട്ട് നമ്മൾ പഠിച്ചത്. ഓക്കെ, ക്ലിയർ ആണല്ലോ അല്ലേ. ഇനി നമുക്കറിയാം ഈ നമ്മളുടെ പ്രോട്ടീൻസ് അല്ലേ, മിൽക്കിൽ കാണുന്ന പ്രോട്ടീൻ ഏതാ, കെസീൻ ആണ്. മിൽക്കിൽ കാണുന്ന പ്രോട്ടീൻ എന്ന് പറയുന്നത് കെസീൻ. നമുക്ക് സിൽക്ക് എന്ന് പറഞ്ഞില്ലേ, നമ്മൾ പറഞ്ഞ നേരത്തെ ഫൈബ്രോയിൻ എന്ന് പറഞ്ഞു. ഫൈബ്രോയിൻ നമ്മൾ എവിടെ എക്സാമ്പിൾ പറഞ്ഞത്, സിൽക്കി ത്രെഡ് സെക്യൂട്ടഡ് ബൈ ദ സ്പൈഡേഴ്സ് ആൻഡ് ഇൻസെക്ട്സ് അല്ലേ. അപ്പൊ അവിടെ അതിൽ കാണുന്ന ആ സിൽക്കിൽ കാണുന്ന പ്രോട്ടീൻ ആണ് ഏത്, ഫൈബ്രോയിൻ. സിൽക്കിൽ കാണുന്ന പ്രോട്ടീൻ ആണ് ഏത്, ഫൈബ്രോയിൻ. നമ്മുടെ ഹ്യൂമൻ ബോഡിയിൽ കാണുന്ന അബണ്ടൻറ്റ് പ്രോട്ടീൻ ആണ് ഏത്, കൊളാജൻ. ഹ്യൂമൻ ബോഡിയിൽ കാണുന്ന എന്താ പറയുക, ഹ്യൂമൻ ബോഡിയിൽ കാണുന്ന അബണ്ടൻ്റായിട്ട് കാണുന്ന എന്താണ് പ്രോട്ടീൻ ആണ് ഏത്, കൊളാജൻ എന്ന് പറയുന്നത്. പിന്നെ ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ള പോളിപെപ്റ്റൈഡ് എന്ന് പറയുന്നത് ടൈറ്റിൻ എന്ന് പറഞ്ഞ ഒരു മസിൽ പ്രോട്ടീൻ. ടൈറ്റിൻ എന്ന് പറഞ്ഞ മസിൽ പ്രോട്ടീൻ ആണ്. അതിലെ 30,000 എന്ത് കാണാം, അമിനോ ആസിഡ്, 30,000 അമിനോ ആസിഡ് ചേർന്നിട്ടുള്ള ഒരു പോളിപെപ്റ്റൈഡ് ഉണ്ട്. അതാണ് മസിൽ പ്രോട്ടീനായ ടൈറ്റിൻ. അതാണ് ഏറ്റവും എന്ന് പറയുന്നത് ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ള പോളിപെപ്റ്റൈഡ്. ക്ലിയർ ആണല്ലോ അല്ലേ. ഓക്കെ, അപ്പോൾ ഈ പ്രോട്ടീനിൽ എന്തിൻ്റെ ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട്. നമുക്കറിയാം ചിലതൊക്കെ എങ്ങനെയായിരിക്കും, ട്രാൻസ്പോർട്ട് പ്രോട്ടീൻസ് ആയിരിക്കും നമ്മുടെ ഹീമോഗ്ലോബിനും മയോഗ്ലോബിനും ഒക്കെ അല്ലേ. ചില പ്രോട്ടീൻസ് എന്താണ്, എൻസൈംസ് ആണ്. ഓൾ എൻസൈംസ് ആർ പ്രോട്ടീൻസ്, ബട്ട് ഓൾ പ്രോട്ടീൻസ് ആർ നോട്ട് എൻസൈംസ് അല്ലേ. അപ്പോൾ എൻസൈംസ് പറയുന്നത് എന്താണ്, അമിലേസ്, പെപ്സിൻ, റൈബോന്യൂക്ലിയേസ്, കാറ്റലേസ് അതൊക്കെ. പിന്നെ സ്റ്റോറേജ് പ്രോട്ടീൻസ് ഉണ്ട്, കെസീൻ, ഗ്ലോബുലിൻ ഒക്കെ എന്താണ് സ്റ്റോറേജ് പ്രോട്ടീൻ ആണ്. അതുപോലെ തന്നെ കൺട്രാക്ച്വൽ പ്രോട്ടീൻ എന്ന് പറയുന്നത് ഏതാണ്, ആക്റ്റിൻ, മയോസിൻ ഒക്കെ. അപ്പൊ ഡിഫൻസ് പ്രോട്ടീൻ എന്ന് പറയുന്നത് എന്താണ്, നമ്മുടെ ഇമ്മ്യൂണോഗ്ലോബിനായിട്ടുള്ള, പിന്നെ അതുപോലെ തന്നെ ഫൈബ്രിനോജനും അതൊക്കെ എന്താണ് ഡിഫൻസ് പ്രോട്ടീൻ ആണ്. അപ്പൊ ഈ പ്രോട്ടീൻ്റെ ഫങ്ഷൻ എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും, അതിന്റെ ട്രാൻസ്പോർട്ട് ആവാം, സ്റ്റോറേജ് ആവാം, കൺട്രാക്ച്വൽ, അതുപോലെ തന്നെ മോഷൻ ആവാം, സ്ട്രക്ചറിലാവാം, ഡിഫൻസ് ആവാം. അപ്പൊ അതിന് ഓരോ പ്രോട്ടീനും ഓരോ ഡിഫറെന്റ് ടൈപ്സ് ആയിട്ടുള്ള എന്തിനായിരിക്കും ഫങ്ഷൻസ് ഉണ്ടായിരിക്കും. ക്ലിയർ. നെക്സ്റ്റ് എന്ന് പറയുന്നത് പോളിസാക്രൈഡ്സ് ആണ്. പോളിസാക്രൈഡ്സ് എന്ന് പറയുന്നത് ഒരുപാട് മോണോസാക്രൈഡ്സ് കൂടിച്ചേർന്നിട്ടുള്ള, അവിടെ കൂടിച്ചേരാൻ സഹായിക്കുന്ന ബോണ്ട് എന്താണ്, ഗ്ലൈക്കോസിഡിക് ബോണ്ട്. ഗ്ലൈക്കോസിഡിക് ബോണ്ട് അല്ലെ. ആ ഗ്ലൈക്കോസിഡിക് ബോണ്ടുകൾ കൂടിച്ചേർന്നിട്ടുള്ള മെറ്റീരിയൽ ആണ് എന്ത്, പോളിസാക്രൈഡ്സ് എന്ന് വിളിക്കുന്നത്. പോളിസാക്രൈഡ്സ് എന്ന് പറയുന്നത് രണ്ട് ഗ്രൂപ്പ് ഉണ്ട്, ഫുഡ് സ്റ്റോറേജ് പോളിസാക്രൈഡും അതുപോലെ തന്നെ സ്ട്രക്ചറൽ പോളിസാക്രൈഡും. ഫുഡ് സ്റ്റോറേജ് പോളിസാക്രൈഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗ്ലൈക്കോജനും സ്റ്റാർച്ചും. ഗ്ലൈക്കോജൻ എന്ന് പറഞ്ഞാൽ എന്താ, നമ്മുടെ ബോഡിയിൽ, ആനിമലിന്റെ ബോഡിയിൽ ഫുഡ് സ്റ്റോറേജ് വെക്കുന്ന ഏത് രൂപത്തിലാണ്, ഗ്ലൈക്കോജൻ രൂപത്തിലാണ് അല്ലെ. ആ ഗ്ലൈക്കോജനെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന എൻസൈം ആണ് ഇത്. നമുക്കറിയാം ഇൻസുലിൻ്റെയും ഗ്ലൂക്കോകോണിൻ്റെ ഫംഗ്ഷൻസ് ഒക്കെ നമ്മൾ പഠിച്ചതാണ് അല്ലേ. ദ ഗ്ലൈക്കോജൻ ഈസ് ബ്രോക്കൺ ഡൗൺ ബൈ ദ ഹോർമോൺ ഗ്ലൂക്കഗോൺ സെക്രിറ്റഡ് ബൈ ദ ആൽഫ സെൽസ് ഓഫ് ഐലൈറ്റ്സ് ഓഫ് ലാംഗർ ഹാൻസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഐഡൻറ്റസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഗ്ലൈക്കോജൻ്റെ കളർ എന്ന് പറയുന്നത് റെഡ് കളർ ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെ സ്റ്റാർച്ച്, സ്റ്റാർച്ച് എന്ന് പറഞ്ഞാൽ എന്താ, എന്തുകൊണ്ടായിരിക്കുന്നത്, ഗ്ലൈക്കോജൻ ഗ്ലൂക്കോസ് ആണ്. അതുപോലെ തന്നെ എന്ത് തന്നെയാണ് നമ്മളുടെ സ്റ്റാർച്ച് എന്ന് പറഞ്ഞാൽ എന്താണ്, ഹോമോപോളിമറായിട്ടുള്ള ഗ്ലൂക്കോസ് ചേർന്നതാണ് നമ്മുടെ സ്റ്റാർച്ച് എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ അത് മാത്രമല്ല നമ്മുടെ അത് നമ്മുടെ പ്ലാന്റിൻ്റെ ഫുഡ് സ്റ്റോറേജ് ആണെന്ന് പറയുന്നത് സ്റ്റാർച്ച് എന്ന് പറയുന്നത്. സ്റ്റാർച്ചിലെ സ്റ്റാർച്ച് കൺസിസ്റ്റ് ഓഫ് ടു പോളിസാക്രൈഡ്സ്, ഏതൊക്കെയാണ്, അമിലോസും അതുപോലെ തന്നെ അമിലോ പെക്റ്റിനും. രണ്ട് തരത്തിലുണ്ട്, അമിലോസും ഉണ്ട് അതുപോലെ തന്നെ അമിലോ പെക്റ്റിനും ഉണ്ട്. ഇത് നമ്മളുടെ ലിഗോൾസ് ആയിട്ട് വേസ്റ്റബിൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇത് എന്തായി മാറും, കളറിലായിട്ട് മാറും, ബ്ലൂ ബ്ലാക്ക് കളറിലാണ് ആയിരം ടെസ്റ്റ് നമുക്ക് റിസൾട്ട് തരാം. ഓക്കെ, ഇനി സ്ട്രക്ചറൽ പോളിസാക്രൈഡ് എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിലുണ്ട്, സെല്ലുലോസ്, രണ്ട് തരത്തിലല്ല, സെല്ലുലോസും കൈറ്റിൻ ഇനുലിനും ഒക്കെ. സ്ട്രക്ചറൽ എന്ന് പറഞ്ഞാൽ എന്താ, അവരുടെ ഫ്രെയിം വർക്ക്, സെൽ വോളിനെ സപ്പോർട്ട് ചെയ്യുക, അതാണ് സ്ട്രക്ചർ എന്ന് പറയുന്നത്. നമുക്കറിയാം പ്ലാന്റിലാണെങ്കിൽ സെല്ലുലോസ് ആയിരിക്കും അല്ലേ. അത് സെല്ലുലോസ് എന്ന് പറഞ്ഞാൽ എന്താ, ഗ്ലൂക്കോസ് മോണോസാക്രൈഡ്സ് കൂടിച്ചേർന്നിട്ടുള്ളതാണ് എന്ത്, സെല്ലുലോസ് എന്ന് വിളിക്കുന്നത്. ഇനി കൈറ്റിൻ എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ ഫംഗസിനൊക്കെ കാണുന്നതാണ് കൈറ്റിൻ എന്ന് പറയുന്നത്. അവിടെ കാണുന്നത് എന്താണ്,
അവിടെ കഴിച്ചുന്നുണ്ടാക്കിയിരിക്കുന്നത് കുറെ അമിനോ ഷുഗേഴ്സ് ജോയിൻ ചെയ്തിട്ട് എൻ അസറ്റൈൽ ഗ്ലൂക്കോസ് അമൈനെക്കൊണ്ട് ജോയിൻ ചെയ്തിട്ടുള്ള ആ ലിങ്ക്ഡ് സ്ട്രക്ചർ ആണ് ആരെ കൈറ്റിൻ. കൈറ്റിൻ എന്ന് പറയുന്നത് കൈറ്റിൻ ഈസ് കമ്പോസ്ഡ് ഓഫ് ലിങ്ക്ഡ് യൂണിറ്റ്സ് ഓഫ് ദ അമിനോ ഷുഗർ എൻ അസറ്റൈൽ ഗ്ലൂക്കോസ് അമൈൻ എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് അറിയാവുന്ന വേറൊരു ഗ്രൂപ്പാണ് എന്ന് പറയുന്നത് നമ്മളെ ഇനുലിൻ എന്ന് പറയുന്നത് അല്ലേ. ഇനുലിൻ എന്ന് പറയുന്നത് നാച്ചുറലി ഒക്കറിങ് ആയിട്ടുള്ള പോളിസാക്കറൈഡ്സ് ആണ്. ഒരുപാട് പ്ലാന്റ് സ്പീഷീസ് എന്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, ഇനുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇനുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന നമ്മൾ ചില പ്ലാന്റുകളുടെ ഒക്കെ റൂട്ടുകളും അതുപോലെ തന്നെ റൈസോംസ് ഒക്കെ എന്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, ഇനുലിൻ എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞു നമ്മുടെ പ്ലാന്റിൻ്റെ ഒക്കെ കേസിൽ സ്ട്രക്ചറിൽ, അല്ലെങ്കിൽ പ്ലാന്റിന് മാത്രമല്ല ഫംഗസിൻ്റെ ഒക്കെ കേസിൽ സ്ട്രക്ചറലായിട്ട് അതിനെ ഹെൽപ്പ് ചെയ്യുന്നതാണ് സ്ട്രക്ചർ, അല്ലെങ്കിൽ സ്ട്രക്ചറിൽ പോളിസാക്കറൈഡ് ആണ് ഇതൊക്കെ സെല്ലുലോസ്, കൈറ്റിൻ, അതുപോലെ തന്നെ ഇനുലിൻ എന്ന് പറയുന്നത്. സെല്ലുലോസ് എന്തായിരുന്നു, ഗ്ലൂക്കോസിൻ്റെ മോണോസാക്കറൈഡ് യൂണിറ്റുകൾ ചേർന്നിട്ടായിരുന്നു. കൈറ്റിൻ എന്ന് പറയുന്നത് എൻ അസറ്റൈൽ ഗ്ലൂക്കോസ് അമൈനാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇനുലിൻ എന്ന് പറയുന്നത് ഒരുപാട് പോളിസാക്കറൈഡ് കൂടി ചേർന്നിട്ടുള്ള കാണുന്നതാണ് നമ്മുടെ ഒരുതരം സ്റ്റാർച്ച് തന്നെ എന്ന് പറയാം. നമുക്ക് പ്ലാന്റിലൊക്കെയാണ് നമുക്ക് ഇഞ്ചി കാണാൻ കഴിയുക, ഇനുലിനെ കാണാനായിട്ട് സാധിക്കാം. ക്ലിയർ. ഇനി നമ്മുടെ അടുത്തെന്ന് പറഞ്ഞത് നെക്സ്റ്റ് എന്ന് പറയുന്നത് എന്താണ്, നമ്മുടെ ന്യൂക്ലിക് ആസിഡ്സ് ആണ്. ന്യൂക്ലിക് ആസിഡ്സിന്റെ സ്റ്റഡി നടത്തിയത് ഫ്രെഡറിക് മിഷർ എന്ന് പറഞ്ഞ സയന്റിസ്റ്റ് ആണ്. അദ്ദേഹമാണ് ന്യൂക്ലിയൻ എന്ന ടേം കോയിൻ ചെയ്തത്. അതിനുശേഷം ന്യൂക്ലിക് ആസിഡ്സ് ആക്കി മാറ്റിയത് ആർ ആൾട്ട്മാൻ എന്ന് പറഞ്ഞ സയന്റിസ്റ്റ് ആണ്. അപ്പൊ ന്യൂക്ലിക് ആസിഡിന്റെ ആ ഫസ്റ്റ് ഐസൊലേഷൻ നടത്തിയത് ആരാണ്, ഫ്രെഡറിക് മിഷർ ആണ്. അതുപോലെ തന്നെ ആ നെയിം കണ്ടെത്തിയതും ന്യൂക്ലിയർ എന്നുള്ള പേര് കൊടുത്തതും ഫ്രെഡറിക് മിഷർ ആണ്. അതിനുശേഷം ആ ന്യൂക്ലിക് ആസിഡ്സ് എന്ന ടേമിലേക്ക് എത്തിച്ചത് ആരാണ്, ആർ ആൾട്ട്മാൻ ആണ്. ന്യൂക്ലിക് ആസിഡ് എന്ന് പറഞ്ഞെങ്കിൽ ഏതൊക്കെയാണ്, ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡും അതുപോലെ തന്നെ റൈബോ ന്യൂക്ലിക് ആസിഡും. ഡിയോക്സി എന്ന് പറഞ്ഞെങ്കിൽ ഡി എൻ എ അല്ലേ, റൈബോ ന്യൂക്ലിക് ആസിഡ് എന്ന് പറഞ്ഞെങ്കിൽ എന്താ, ആർ എൻ എ. അപ്പൊ നമുക്കറിയാം ഡി എൻ എയും ആർ എൻ എയും, ഡി എൻ എ എന്ന് പറഞ്ഞെങ്കിൽ ഡബിൾ സ്റ്റാൻഡേർഡ് ആണ്, അതുപോലെ തന്നെ ആർ എൻ എ പറഞ്ഞാൽ സിംഗിൾ സ്റ്റാൻഡേർഡ് ആണ്. ഡി എൻ എയുടെ രണ്ട് സ്റ്റാൻഡും എങ്ങനെയാണ്, ആന്റി പാരലൽ ആണ് അല്ലേ. ഡി എൻ എയിലെ ഫൈവ് ഡാഷൻ ഒരു ആന്റി പാരലൽ എന്ന് പറഞ്ഞാലേ, അതില് ഒരു എൻഡിൽ ഫൈവ് ഡാഷിലായിരിക്കും ഓയിച്ച് ഗ്രൂപ്പ്, അടുത്തൊരു എവിടെയായിരിക്കും ഫൈവ് ഡാഷിലും ഒന്നിൽ ത്രീ ഡാഷിലായിരിക്കും ഓയിച്ച് ഗ്രൂപ്പ് ഉണ്ടായിരിക്കാം. ഡി എൻ എയിൽ കാണുന്ന നൈട്രജൻ ബേസസ് എന്ന് പറയുന്നത് ആഡിനിൻ, തൈമിൻ, സൈറ്റോസിൻ, ഗ്വാനൈൻ ആണ് കാണുക. നമ്മളുടെ ആറിന് എടുക്കുകയാണെങ്കിൽ അവിടെ ആരെ കാണാൻ സാധിക്കില്ല നമുക്ക്, അവിടെ ആരോ പകരം ഉണ്ടാവുക, അവിടുത്തെ യുറാ നമ്മുടെ തൈമിന് പകരം അവിടെ ആരെ കാണാൻ സാധിക്കും, നമുക്ക് യുറാസിലിനെയാണ് കാണാൻ സാധിക്കുക. മാത്രമല്ല പ്യൂറൈൻസും പിരിമിഡൻസും അല്ലെ നൈട്രജൻ ബേസസ് എന്ന് പറയുന്നത് രണ്ട് കാറ്റഗറി ഉണ്ട്, പ്യൂറൈൻസും ഉണ്ട് അതുപോലെ തന്നെ പിരിമിഡൈൻസും ഉണ്ട്. ഓക്കെ, അപ്പോൾ ചെറുഗോഫ് റൂൾ ഉണ്ട്, എഡ്വേർഡ് ചെറുഗോഫ് നമുക്ക് അറിയാം ചെറുഗോഫ് റൂൾ എന്ന് പറയുന്നത് അല്ലെ, ചെറുഗോഫ് പുട്ട് ഫോർവേഡ് ചെയ്ത റൂള്. അദ്ദേഹം പറഞ്ഞ എന്താ, നമ്പർ ഓഫ് പ്യൂറൈൻസ് എന്ന് പറയുന്നത് നമ്പർ ഓഫ് പിരിമിഡൈൻസ് എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും, ഈക്വൽ ആയിരിക്കും. നമ്മൾ ഡി എൻ എടുക്കുകയാണെങ്കിൽ അതിലെ ആ സ്ട്രക്ചർ എടുക്കുകയാണെങ്കിൽ നമ്പർ ഓഫ് നമ്മളുടെ പ്യൂറൈൻ എന്ന് പറയുന്നത് അതുപോലെ തന്നെ നമ്പർ ഓഫ് പിരിമിഡൈൻ എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും, ഈക്വൽ ആയിരിക്കും. ഓക്കെ, ഇതൊക്കെ നമ്മൾ നമ്മുടെ മോളിക്കുലർ ബയോളജി എന്ന ചാപ്റ്ററിൽ നമ്മൾ ഡി എൻ എയുടെ സ്ട്രക്ചറും കാര്യങ്ങളും ഒക്കെ വിശദമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇവിടെ ഇങ്ങനെ പറഞ്ഞു പോകുക, നമ്മുടെ ക്രാഷ് ആണല്ലോ, നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു പോകുന്നുള്ളൂ. ആർ എൻ എന്ന് പറഞ്ഞാൽ റൈബോന്യൂക്ലിക് ആസിഡ്സ് ആണ്, അവിടെ ആരെ കാണാം, യുറാസിലിനെ കാണാൻ തുടങ്ങും അല്ലേ. ഇനി മൂന്ന് തരത്തിലുള്ള ആർ എൻ എ ഉണ്ട്, പക്ഷേ അഞ്ച് തരത്തിലുള്ള ആർ എൻ എ ഉണ്ട് നമുക്കറിയാലോ, എസ് എൻ ആർ എൻ എ, എച്ച് എൻ ആർ എൻ എ ഒക്കെ. ഇവിടെ മെയിനായിട്ടും മൂന്ന് തരത്തിൽ മെസഞ്ചർ ആർ എൻ എ, ട്രാൻസ്ഫർ ആർ എൻ എ, അതുപോലെ തന്നെ റൈബോസോമൽ ആർ എൻ എ. മെസഞ്ചർ ആർ എൻ എ എന്ന് പറഞ്ഞെങ്കിൽ അതെന്താണ്, മെസ്സേജ് അല്ലെങ്കിൽ ട്രാൻസ്ക്രിപ്ഷന് ഹെൽപ്പ് ചെയ്യുക. ടി ആർ എൻ എ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ആ നമ്മളുടെ ട്രാൻസ്ലേഷനും പ്രോസസ്സിനൊക്കെ സഹായിക്കാൻ അല്ലേ, അതുപോലെ തന്നെ ആർ ആർ എൻ എയും അവിടെ പ്രോട്ടീൻസിനൊക്കെ സഹായിക്കുക. അപ്പോൾ അങ്ങനെ മൂന്ന് തരത്തിലുള്ള ആർ എൻ എസ് ആണ് അവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും പോർഷൻസ് ക്ലിയർ ആയോ. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിവിടെ എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്തത്, നമ്മളുടെ പ്ലാന്റിൻ്റെ കേസിലുള്ള സെൽബോണിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ ബയോ മാക്രോ മോളിക്യൂൾസ് ആണ് മെയിനായിട്ട് ഡിസ്കസ് ചെയ്തത്. ആ ബയോ മാക്രോ മോളിക്യൂൾസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിനെ ക്ലാസിഫൈ ചെയ്തു അല്ലേ. അതിൽ നമ്മളതിൽ എന്തൊക്കെ ഡിസ്കസ് ചെയ്തു, പ്രോട്ടീൻസ് പറഞ്ഞു, അതുപോലെ തന്നെ നമ്മൾ എന്താ പറഞ്ഞത്, പോളിസാക്കറൈഡ്സ് എന്ന് പറയുന്നത് പ്രോട്ടീൻസും പറഞ്ഞു, അതുപോലെ തന്നെ പോളിസാക്കറൈഡ്സ് പറഞ്ഞു. ആ പോളിസാക്കറൈഡ്സ് തന്നെ ഫുഡ് സ്റ്റോറേജ് പർപ്പസും അതുപോലെ തന്നെ സ്ട്രക്ചർ പർപ്പസും പറഞ്ഞു. നമ്മളുടെ പ്രോട്ടീൻ്റെ കേസിൽ അതിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ എന്താ ഡിസ്കസ് ചെയ്തത് അല്ലേ. ഇനി നമുക്ക് എന്താണ് നോക്കാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ, പ്ലാന്റിൽ എന്തുണ്ട്, മെറ്റാബോളിസം എന്ന് പറഞ്ഞാൽ എന്താ, മെറ്റാബോളിസം പ്ലാന്റിൽ നടക്കുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും ഓർഗാനിസത്തിനെ പോലെ നടക്കുന്ന ന്യൂക്ലിയർ റിയാക്ഷൻസ് ഉണ്ട്. അതിൽ നമ്മുടെ ബോഡി നടക്കുന്ന ഒരുപാട് ന്യൂക്ലിയസിൻ്റെ അകത്തും അല്ലെങ്കിൽ സെല്ലിൻ്റെ അകത്തും നടക്കുന്ന സെല്ലുലാർ റിയാക്ഷൻസ് എന്ന് വേണമെങ്കിൽ പറയാം അല്ലെ. ആ റിയാക്ഷൻസ് എല്ലാം കൂടി ചേർന്ന് വിളിക്കുന്ന പേരാണെന്ത്, മെറ്റാബോളിസം എന്ന് പറയുന്നത് അല്ലേ. അത് നമുക്കറിയാം രണ്ട് തരത്തിലുണ്ടെന്നും, കാറ്റബോളിസം ഉണ്ട് അതുപോലെ തന്നെ അനബോളിസം ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഓർഗാനിസത്തിൻ്റെ ബോഡിയിൽ അത് ഒരു മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെങ്കിൽ ആ കാറ്റബോളിസും അനബോളിസും മെയിൻറ്റെയിൻ ചെയ്ത് ഒരു ഹോമിയോസ്റ്റാറ്റിസ് എന്ന രീതിയിൽ പോയാൽ മാത്രമാണ് ആ ഓർഗാനിസം എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു അതിൻ്റെ ഡൈനാമിക് ആയിട്ടുള്ള ഒരു സ്റ്റഡി സ്റ്റേറ്റ് ലഭിക്കുകയുള്ളൂ.
അത് നമുക്ക് അറിയാവുന്ന ഒരു കേസാണ്, ഡൈനാമിക് ആയിട്ട് സ്റ്റഡി സ്റ്റേറ്റ് വേണം. അപ്പൊ നമുക്കറിയാം എനർജി ആവശ്യമാണ്. നമുക്ക് ആവശ്യമായ എനർജി കിട്ടുന്നത് എവിടെ നിന്നാണ്? എ ടി പിയിൽ നിന്നാണ്. എ ടി പി എന്ന് പറഞ്ഞെങ്കിൽ എന്താണ്? എനർജി കറൻസി ഓഫ് ദ സെല്ലാണ് എന്ത് വിളിക്കുന്നത്? എ ടി പി എന്ന് വിളിക്കുന്നത്. ഒരുപാട് കാറ്റബോളിക് പാത്തിയും അനബോളിക് പാത്തിയിലൂടെയൊക്കെയാണ് നമുക്ക് എന്ത് ചെയ്യുക, ആ എനർജി നമുക്ക് നമ്മളത് റിക്വയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഈ അപ്പൊ നമുക്ക് മെറ്റബോളിസം അറിയാം, ലിവിങ് സ്റ്റേറ്റിന്റെ അങ്ങനെ ഒരു മെക്കാനിസം മെയിൻറ്റെയിൻ ചെയ്യാനുണ്ടെന്നൊക്കെ ക്ലിയർ ആണ്. നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മെറ്റാബോളൈറ്റ്സ് ആണ്. മെറ്റാബോളൈറ്റ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം പ്ലാന്റിലൊക്കെ നമുക്ക് ഫോം ചെയ്യുന്ന ചില ഓർഗാനിക് കോമ്പൗണ്ട്സ്. ഈ ഓർഗാനിക് കോമ്പൗണ്ട്സ് ഒന്നും ആ പ്ലാന്റിന്റെ നമുക്കിപ്പോൾ നോക്കി നോക്കുക, അമിനോ ആസിഡ്സ്, ഷുഗേഴ്സ്, ലിപ്പിഡ്സ് അതൊക്കെ ഡയറക്റ്റ് ആയിട്ട് പ്ലാന്റിന്റെ ഓരോ പ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന മെറ്റീരിയൽ ആണ് അല്ലെ. അതൊക്കെ എന്താണ്? പ്രൈമറി മെറ്റബോളൈറ്റ്സ് ആണ്. പക്ഷെ ചിലത് എന്ത് ചെയ്യുന്നില്ല, ഡയറക്റ്റ് ആയിട്ട് ഒരു പ്രോഗ്രാമിലും അതോ ഫോട്ടോസിന്തസിസോ റീപ്രൊഡക്ഷനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രൈമറി ഫങ്ഷൻസ് ഒന്നും ഉൾപ്പെടുന്നില്ല. അത്തരത്തിലുള്ള മെറ്റബോളൈറ്റ്സ് ആണ് എന്ത് വിളിക്കുന്നത്? സെക്കൻഡറി മെറ്റബോളൈറ്റ്സ്. സോ മെറ്റബോളൈറ്റ്സ് എന്ന് രണ്ടു തരത്തിലുണ്ട്, പ്രൈമറിയും സെക്കൻഡറിയും. പ്രൈമറി പറഞ്ഞാൽ എന്താ, ഡയറക്ട്ലി ഇൻവോൾവ് ആവുക, ഏതെങ്കിലും ആയിട്ടുള്ള പ്ലാന്റിന്റെ വൈറ്റൽ പ്രോസസ്സിൽ ഇൻവോൾവ് ആവുകയാണെങ്കിൽ അതാണ് എന്ത്, പ്രൈമറി മെറ്റബോളൈറ്റ്സ്. സെക്കൻഡറി എന്ന് പറഞ്ഞെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ഇൻവോൾവ് ആവുന്നില്ല. അപ്പൊ സെക്കൻഡറി മെറ്റബോളൈറ്റ്സിനെ കുറിച്ച് എക്സാമ്പിൾ നമുക്ക് പഠിക്കാനുണ്ട്. അതിന് ആദ്യമാണ് പിഗ്മെന്റ്സ് അല്ലെ. അതിന് എക്സാമ്പിൾ എന്താ, കാരോട്ടനോയിഡ്സ്, ആന്തസോയിൻസ് ഒക്കെയാണ് പിഗ്മെന്റ്സിന് എക്സാമ്പിൾ. ഇനി ആൽക്കലോയിഡ്സ് ആണെങ്കിൽ മോർഫിൻ, കോഡിൻ അതൊക്കെയാണ് ആൽക്കലോയിഡിന്റെ എക്സാമ്പിൾ. ഇനി ടെർപിനോയിഡ്സ് എന്ന് പറഞ്ഞെങ്കിൽ എന്താ, മോണോടെർപീൻസും ഡൈടെർപീൻസ്. എസെൻഷ്യൽ ഓയിൽസ് എന്ന് പറഞ്ഞെങ്കിൽ ലെമൺ ഗ്രാസ് ഓയിൽ, അതുപോലെ തന്നെ ടോക്സിൻസ്. ടോക്സിൻസിലെ ആപ്രിനും റിക്സിനും. ലെക്റ്റിൻസിലെ കോൺകാൻവാലിൻ. ഇനി ഡ്രഗ്സിലാണെങ്കിൽ വിൻബ്ലാസ്റ്റിൻ, കുർക്കുമിൻ. ഓക്കെ, അപ്പൊ പോളിമറിക് സബ്സ്റ്റൻസ് ആണെങ്കിൽ റബ്ബർ, ഗം, ഇതൊക്കെ. അപ്പൊ ഇത്രയും നമ്മളെ ആ പ്ലാന്റിന്റെ എന്താണ്, സെക്കൻഡറി മെറ്റബോളൈറ്റ്സ് ആണ്. ഈ സെക്കൻഡറി മെറ്റബോളൈറ്റ്സ് എന്ന് പറയുന്നത് എന്ത് പറയാം, അതിനെ ആ പ്രൈമറി ആയിട്ടുള്ള പ്രോസസ്സിന് നീടില്ലെങ്കിലും അതിന് സെക്കൻഡറി ആയിട്ടുള്ള ഫംഗ്ഷൻസിനൊക്കെ എന്തെയ്യാ ഒരുപാട് ആവശ്യങ്ങളുള്ളതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് തന്നെ അറിയാം ആ കുർക്കുമിനും വിൻബ്ലാസ്റ്റിനും ഒക്കെ നമ്മുടെ ഡ്രഗ്സ് ആയിട്ടും നല്ലൊരു ഉപയോഗിക്കുന്നൊക്കെ അല്ലെ. അപ്പോൾ ഇത് ഒരുപാട് ഫംഗ്ഷൻസ് നമ്മുടെ ഹ്യൂമണിനായാലും അനിമൽസിനായാലും ഈവൻ പ്ലാന്റിന് പോലുണ്ട്. പക്ഷെ പ്ലാന്റ് പോലും എന്ത് ചെയ്യുന്നില്ല, ഡയറക്റ്റ് ആയിട്ട് ഇൻവോൾവ്മെന്റ് ഒന്നും ഉണ്ടാവുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, സോ ദിസ് ഇസ് അബൌട്ട് സെക്കൻഡറി മെറ്റബോളൈറ്റ്സ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഡിസ്കസ് ചെയ്തത് നമ്മൾ കുറച്ചധികം കാര്യങ്ങൾ പറഞ്ഞു പോയി അല്ലേ. നമ്മളെ പ്രോട്ടീന്റെ സ്ട്രക്ചർ, കാർബോഹൈഡ്രേറ്റുകൾ, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് വിളിച്ചു, നമ്മുടെ പ്രോട്ടീൻ്റെ ഫംഗ്ഷൻസ് ഓരോന്നിനും എങ്ങനെയായിരിക്കുന്നു, അതുപോലെ തന്നെ മെറ്റബോളിസം, അതോ ലിവിങ് സ്റ്റേറ്റിൻ്റെ കാര്യം. പിന്നെ നമ്മൾ എന്താ ഡിസ്കസ് ചെയ്തത്, മെറ്റബോളൈറ്റ്സ് എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ അല്ലേ. സോ ഹിയർ ഐ എം മൈൻഡിങ് മൈ പോർഷൻ. താങ്ക് യു.